ഭരതനാട്യമല്ല ചേംബർ യുവർ ഹാൻഡ് എന്ന് പറയും. ചേംബറിങ് ബുള്ളറ്റ് ഒക്കെ ചേംബർ ചെയ്യല്ലേ ഗണിനത്. യുവർ ചേംബറിങ് യുവർ ഹാൻഡ് ഇവിടെ ഇവിടെ നിന്നാണ് ഇത് പോകുന്നത്, ബുള്ളറ്റ് പോലെയാണ്. അപ്പൊ ഇങ്ങനെ പോകുമ്പോ അങ്ങനെ പോകുമ്പോ ഇവിടുന്ന് ഇങ്ങനെ കറങ്ങി പോണം. ഇങ്ങനെ പോയിട്ട് അതെ, ഞാൻ രണ്ടെണ്ണം അല്ല അതിന് കൂടുതൽ താങ്ങും കേട്ടോ. എനിക്ക് എന്തായാലും ഒരെണ്ണം മതി, അത് തന്നെ ധാരാളം. ബ്രിഡ്ജ് ഓഫ് ദി നോസ് അല്ലെങ്കിൽ ചിൻ അല്ലെങ്കിൽ പിന്നെ സ്ട്രൈക്ക് ആണെങ്കിൽ ഇത് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യാം. ഇവിടെ ടെമ്പിൾ എന്ന് പറയും, ഇതൊക്കെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. പിന്നെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാനൊക്കെ ചെയ്യുന്ന വെച്ചാൽ എന്റെ സ്റ്റൈലില് സ്വല്പം ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു പൊസിഷൻ കൊടുത്തിട്ട് നിൽക്കുള്ളൂ. വിൻ പൈപ്പ് ഓപ്പൺ ആയിട്ട് കൊടുക്കത്തില്ല. അതുപോലെ പിന്നെ അതുപോലെ നമ്മൾ സ്റ്റാൻഡ് ഇങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് കൊടുക്കും. അപ്പൊ എവിടെ നിന്നെങ്കിലും എന്ത് അറ്റാക്ക് വന്നാലും ട്രൈ ചെയ്ത് നോക്കി. ഞാൻ വേണമെങ്കിൽ പറഞ്ഞൊക്കെ പോകും. ഒന്നുകൂടെ നോക്കട്ടെ, ഒന്നുകൂടെ നോക്കട്ടെ. നല്ല ഐഡിയ കിട്ടുന്നത് ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നുള്ളൂ. ഇതിനു മുൻപ് ഞാൻ കുറച്ച് ഇന്റർവ്യൂസ് കണ്ടപ്പോഴത്തേക്കും അതിനകത്ത് എല്ലാവരും ചേട്ടന് നല്ല ഇടി തരുന്നത് ഞാൻ കണ്ടായിരുന്നു. എനിക്കും അങ്ങനെ ഒന്ന് ചെയ്യണം, ഭയങ്കര ആഗ്രഹമുണ്ട്. എത്ര അടിച്ചാലും വേനിക്കില്ല, എത്ര അടിച്ചാലും ഇതിനകത്ത് എത്ര അടിച്ചാലും വേനിക്കില്ല, ഭയങ്കര ശക്തമായിട്ട് അടിച്ചാലും വേദന ഉണ്ട്. സത്യമായിട്ട് പറയാം, ചെറിയ വേദനയെങ്കിലും ഇല്ലേ? ഒരു വേദന ഇല്ല, സത്യം പറയട്ടെ, ചെറിയ വേദനയെങ്കിലും. എങ്കിൽ ഞാൻ ഒന്നും അടിക്കട്ടെ. അമ്മച്ചി കൊള്ളാമല്ലോ വയസ്സ് കാലത്ത്. എനിക്കൊന്നും പറ്റത്തില്ല. തള്ളിയ നമ്മളെ ഫ്ലെക്സ് തള്ളിയ. ഞാൻ മാറി കഴിഞ്ഞ് നിങ്ങളങ്ങോട്ട് പോയി. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയില്ലേ, പിന്നെ എന്റെ കയ്യിലേ ഇരിക്കുന്നു. മാർഷൽ ആർട്സ് പറഞ്ഞാൽ ഇത് ഒത്തിരി ആൾക്കാർക്ക് തെറ്റിദ്ധാരണയുണ്ട്. ഈ കൂടി വെരി ഫ്ലെക്സിബിൾ. Very flexible. ചേട്ടാ എന്നെ എടുത്ത് എടുത്ത് പൊക്കി ഒക്കെ ഏതായാലും ചേട്ടാ ഈ സെൽഫ് ഡിഫൻസും ഇതൊക്കെ ചേട്ടാ പഠിപ്പിച്ചു തന്നെങ്കിലും ഞാനിങ്ങനെ ഒരു കുട്ടിയുടെ അത്ഭുതത്തോടെ നിന്നാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ഒരു ടെക്നിക്ക് പഠിപ്പിച്ചു തരാം. ആ അതെ, പിടിച്ച് ഇവിടുന്നുണ്ട് ഈ പിങ്കിൽ അണിവരലല്ലേ, ഇത് വളച്ചാ മതി. ഓ ഭയങ്കര പെയിനാ, ഞാൻ പിടിച്ചാലോ. അതെ, പിടിച്ച അണിവരൽ പിടിച്ച് വളച്ച് ഞാൻ തീരുമാനിക്കും. ഓടിയിട്ടെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, നിന്നെ ഞാൻ വിടുതാ വിടില്ല പിന്നെ രക്ഷയില്ല. എനിക്ക് പെയിൻ ടോളറേഷൻ ഉണ്ട്. ആണല്ലേ, ഇനി ഇന്റർവ്യൂ എടുക്കാനുള്ള ആവത് എനിക്കുണ്ടെന്ന് തോന്നണില്ല. ഏതായാലും താങ്ക് യു സോ മച്ച് ചേട്ടാ, ഇത്രയൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നേനെ. ഞാനിത് വീട്ടിൽ ചെന്ന് പ്രാക്ടീസ് ചെയ്ത് ഇനി ഒരിക്കൽ ഞാൻ വീണ്ടും വരും. അപ്പൊ ശരി, അപ്പൊ നമുക്ക് ഇന്റർവ്യൂലേക്ക് പോവാല്ലേ.